ഹലോ ഫ്രണ്ട്സ്, വണ്ടി ടൊയോട്ട ഇന്നോവയാണ്. ഇതിൽ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമ്മൾ റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മറ്റേ വെള്ളത്തിൽ അലയടിക്കില്ലേ, അതുപോലെ ഇങ്ങനെ ജമ്പ് ചെയ്ത് പോയിക്കൊണ്ട് അതിന് ഹമ്പൊന്നും ചാടേണ്ട ആവശ്യമില്ല. നോർമലിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് കൂടുതൽ സ്പീഡിൽ പോകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് നമുക്കറിയില്ല. ഒരു 60-70 ആ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് നല്ലോണം ഫീൽ ആവും. ഇങ്ങനെ കിടന്ന് നമ്മൾ അലയടിച്ച് പോകുന്ന പോലെ നല്ലൊരു ആ ഒരു ഫീലിംഗ് നല്ലോണം കിട്ടുന്നുണ്ട് ഇതിനകത്ത്. ആ കംപ്ലൈൻറ്റ് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഷോക്ക് പോയത് കൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് വരുന്നത്. ഷോക്ക് പോയിട്ട് സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ മാത്രം വരുമ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് പൊതുവേ കിട്ടുന്നത്. വേറെ ലോവർ ആമിൻ്റെയോ വേറുള്ള കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഈ ഒരു അലയടിക്കുന്ന പോലെ കംപ്ലൈൻറ്റ് വരില്ല. മറ്റേ ഷോക്ക് പോകുന്നതുകൊണ്ട് മാത്രമാണ് ഈ പൊങ്ങിയും താന്നും. അതുപോലെ ഹമ്പുകളിലൊക്കെ ചാടുമ്പോൾ ഒരിക്കൽ പൊങ്ങി താഴുന്നതിന് പകരം ഒരു 4-5 പ്രാവശ്യം ഇങ്ങനെ ചാടി അങ്ങ് പോകും. അതൊക്കെ ഇതിൻ്റെ ഷോക്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിൽ സ്പ്രിങ് വന്നിട്ട് ഈ വണ്ടിയുടെ ലോഡ് കംപ്ലീറ്റ് എടുക്കും. അതിൻ്റെ ഉള്ളിലുള്ള ഷോക്ക് വന്നിട്ട് ഈ കോയിൽ സ്പ്രിങ്ങിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാന്നുള്ളൊരു പർപ്പസ് മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ വൈബ്രേഷൻ കുറയ്ക്കാനുള്ള ഷോക്കിൻ്റെ പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. ആ നടക്കാതിരിക്കുമ്പോഴാണ് ആ സ്പ്രിങ് കിടന്ന് ഇങ്ങനെ ജമ്പായി കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അലയടിച്ച് ഇങ്ങനെ പോകും. പ്രത്യേകിച്ച് നമുക്ക് അറിയാൻ പറ്റും. ഞാനിതിപ്പോൾ വണ്ടി ഓടിച്ച് വയ്ക്കണം, വണ്ടി ഒന്നും നോക്കിയിട്ടൊന്നുമില്ല, കംപ്ലൈൻറ്റ് എന്താണെന്നൊന്നും നോക്കിയിട്ടില്ല. നമുക്ക് എന്തായാലും ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കംപ്ലൈൻറ്റ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം അത് എന്താണെന്നുള്ളത്. ഷോക്ക് പോയത് തന്നെ ആയിരിക്കും 100%, ഒരു 100-ഒരു 90% ഷോക്കിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. അല്ലാതെ ഈ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതിനകത്ത് വരില്ല. ഇന്നോവയിൽ മാത്രമല്ല, എല്ലാ വണ്ടിയിലും ഷോക്കിൻ്റെ പ്രവർത്തനം ഞാൻ ഈ പറഞ്ഞ പ്രവർത്തനം മാത്രമാണ് നടക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കാം അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത്. ഫ്രണ്ടിലെ ഷോക്ക് കംപ്ലീറ്റും ഓയിലടിച്ച് കംപ്ലീറ്റും പോയിരിക്കുകയാണ്. ഇതിലൊട്ടും തന്നെ ഓയിലില്ല, കണ്ടില്ല, ഇത്രത്തോളം പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഷെയ്ക്ക് വണ്ടിക്കകത്ത് വന്നുകൊണ്ടിരുന്നത്. 2 സൈഡും അതേ കണ്ടീഷനാണ്. മാത്രമല്ല ഈ സൈഡ് നമുക്ക് സ്റ്റിയറിങ് മറ്റേ ബോൾ ജോയിൻറ്റും മാറാനുണ്ട്, അതുപോലെ വീൽ ബെയറിങ് മാറാനുണ്ട്. എന്തായാലും നമുക്കത് അഴിക്കാം. ചിലപ്പോൾ നമ്മളിതിൻ്റെ ഷോക്ക് അഴിച്ചത് കണ്ടാവും. ഷോക്ക് ഒട്ടും തന്നെ ഇതിലില്ല, കംപ്ലീറ്റ് പോയിരിക്കുകയാണല്ലേ. ഓയിലടിച്ചിട്ട് കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത്രയും നമുക്ക് ആക്ഷൻ അങ്ങനെ എന്താ പറയുക തിരയടിക്കുന്നത് പോലെ വന്നുകൊണ്ടിരുന്നത്. ഇത് പിന്നെയും കുറച്ചുകൂടെ ഉണ്ട്, പക്ഷേ കംപ്ലീറ്റ് ലീക്ക് ഔട്ടാണ്, കണ്ടില്ലേ, റിട്ടേണും വരുന്നില്ല അതിനകത്ത്. ഇത് കംപ്ലീറ്റ് ലീക്ക് ആയിരിക്കും. ഈ സൈഡിലെ കംപ്ലീറ്റ് ഫുൾ ഔട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഷോക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് അതിനകത്ത് വണ്ടിക്കകത്ത്. അപ്പോൾ പിന്നെ അവിടെ ഫ്രണ്ടിൽ 2 ഷോക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ വീൽ ബെയറിങ് മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ബോൾ ജോയിൻറ്റ് ഈ സൈഡ് പോയിട്ടുണ്ടായിരുന്നു, അതും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ബെയറിങ് ഇട്ടിരിക്കുന്നത് ഫാഗിൻ്റെയാണ് ബെയറിങ് ഇട്ടിരിക്കുന്നത്. ഫാഗ് എന്ന് പറയുമ്പോൾ ഇന്നോവയ്ക്കൊക്കെ ഇത്തിരി ക്വാളിറ്റിയുള്ള ബെയറിങ്ങിന് ഇടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രസ്സിംഗ് ഒക്കെ ഭയങ്കര ഹാർഡായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത ബെയറിങ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും പ്രസ്സിങ്ങിൽ തന്നെ ആ ബെയറിങ് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഫാഗ് അല്ലാന്നുണ്ടെങ്കിൽ SKF അങ്ങനെയുള്ള ബെയറിങ് മാത്രമേ ഇതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഫാഗിൻ്റെ ബെയറിങ്ങാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇനി വേറൊരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് AC കൂളിംഗ് കറക്റ്റായിട്ട് വരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് AC കറക്റ്റ് കൂളിംഗ് ആണ്, പക്ഷേ ഫ്രണ്ട് AC കൂളിംഗ് ഇല്ല. കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ AC ഞാൻ ഓൺ ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ടിലെ AC ഓണാണ്, അതല്ലേ. പക്ഷേ ഫ്രണ്ടിലേക്ക് ഒട്ടും തന്നെ ഇതിനകത്ത് കൂളിംഗ് ഇല്ല, പക്ഷേ ബാക്ക് കറക്റ്റായിട്ട് കൂളിംഗ് വരുന്നുണ്ട്. അത് കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് എക്സ്പാൻഷൻ വാൾവിൻ്റെ കംപ്ലൈൻ്റാണ് ഇത് വരുന്നത്. എക്സ്പാൻഷൻ വാൾവ് സ്റ്റക്ക് ആകുമ്പോഴാണ് ഇതിനകത്ത് ഫ്രണ്ടിലേക്ക് നമുക്ക് കൂളിംഗ് അങ്ങനെ വരാത്തത്. ബാക്കിലേക്ക് പക്ഷേ കൂളിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എക്സ്പാൻഷൻ വാൾവ് മാത്രം മാറ്റിയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക കൂളിംഗ് ഇതിനകത്ത് വരും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആ ഒരു വർക്കും കൂടെ പെൻഡിങ് ഉണ്ട്. ഇപ്പോൾ വണ്ടി മറ്റേ എന്താ പറയുക ഇങ്ങനെ തെരയടിച്ച് പോകുന്നുള്ളൊരു ആ ഒരു ഫീൽ ഇപ്പോൾ ഇതിനകത്തില്ല. അപ്പോൾ പക്കയാണ്. ഇപ്പോൾ ഓടിച്ച് നോക്കി, ഞാൻ ഒന്നുകൂടെ ഓടിച്ച് ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഞാൻ ഷോക്ക് കണ്ടില്ല, ഷോക്ക് അത്രത്തോളം പോയിരിക്കണം, ഫുള്ള് ലീക്ക് ഔട്ടായിരിക്കണം. ചെറിയൊരു ലീക്കിലൊക്കെ തന്നെ നമ്മളതൊക്കെ മാറ്റി വിടുന്നത് ഫ്രണ്ടിലെ ഷോക്കുകൾ. എന്താണെന്ന് വെച്ചാൽ ഒരുപാടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ AC വർക്കും കൂടെ ചെയ്തിട്ട് ഞാൻ വണ്ടി കറക്റ്റായിട്ട് ഞാൻ ഓടിച്ചു തരാം. അത് ബാക്ക് പക്ക കൂളിംഗ് ഉണ്ട്, നല്ല കൂളിംഗ് ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്കിൽ ഫ്രണ്ടിലാണ് കൂളിംഗ് ഉണ്ട്. അപ്പോൾ എക്സ്പാൻഷൻ വാൾവ് വന്ന് നമുക്ക് മാറാം. എക്സ്പാൻഷൻ വാൾവിന് എങ്ങനെ ഒരു 1400-1500 രൂപയോളം വരുന്നുണ്ട് ഇതിനകത്ത്. എന്തായാലും നമുക്ക് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യാനകത്ത്. കംപ്രസർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് നല്ലോണം തണുക്കുന്നുണ്ട്, അതിൽ വേപ്പറാകുന്നുണ്ട് കറക്റ്റ്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ, അത് വേപ്പർ നല്ല കൂളിംഗ് ആകുമ്പോൾ വേപ്പറാകുന്നതാണ് അത്. അപ്പോൾ കൂളിംഗ് കറക്റ്റ് തന്നെയാണ്. കംപ്രസറിനോ കാര്യത്തിനോ ഒന്നും കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ എക്സ്പാൻഷൻ വാൾവ് ഫ്രണ്ടിലെ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് ആ
ഫ്രണ്ടിലേക്കുള്ള ഒരു കൂളിംഗ് സിസ്റ്റം കറക്റ്റായിട്ട് കിട്ടാത്ത നമുക്ക് എക്സ്പാൻഷൻ വാൾവും കൂടെ നമുക്ക് മാറാം. ഈ ഇവിടെ ആയിട്ടാണ് എക്സ്പാൻഷൻ വാൾവ് വരുന്നത്. ഈ പൈപ്പിൽ നിന്ന് രണ്ട് ജോയിൻറ്റ് പോകും. ഒന്ന് ബാക്കിലേക്കും പോകും, ഒന്ന് ഫ്രണ്ടിലേക്കും പോകും. ആ ഫ്രണ്ടിലേക്ക് പോകുന്നത് ആ എക്സ്പാൻഷൻ വാൾവ് നിന്നാണ്. പിന്നെ അതിൻ്റെ കൂളിംഗ് സ്പ്രേ ചെയ്യുന്നതും കൂളിംഗ് നടക്കുന്നതെല്ലാം എക്സ്പാൻഷൻ വാൾവ് വഴിയാണ്. ബാക്കിലേക്കായാലും ഫ്രണ്ടിലേക്കാണെങ്കിലും എക്സ്പാൻഷൻ വാൾവ് ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ടിൽ അത് സ്റ്റക്കായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ കൂളിംഗ് കറക്റ്റായിട്ട് കിട്ടാത്തത്. എക്സ്പാൻഷൻ വാൾവ് നമ്മൾ മാറ്റി ഒന്ന് ഗ്യാസ് ഒന്ന് റീഫിൽ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് കറക്റ്റായിട്ട് സോൾവ് ചെയ്യും. അപ്പോൾ നമ്മൾ അയച്ച എക്സ്പാൻഷൻ വാൾവ് ഇതിൽ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ വാൾവ് ഈ നീഡിൽ പോലത്തെ സാധനം സ്റ്റക്കാകുന്നതാണ്. അത് നമുക്ക് അറിയാനായിട്ട് ഈ ഭാഗത്ത് നമ്മൾ വായു വെച്ചൊന്ന് ഊതിയാൽ മതി. ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് എയർ നമുക്ക് ഉള്ളിലേക്ക് പോകണം. പോയെങ്കിൽ മാത്രമേ അത് വർക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. അല്ലാത്ത പക്ഷം അത് ബ്ലോക്കാണെന്ന് അർത്ഥം. നമ്മളിപ്പോൾ ഇത് ഊതുമ്പോൾ ഇതിനകത്ത് ഓയിൽ എയർ ഒട്ടും തന്നെ ഉള്ളിലേക്ക് പോകുന്നില്ല. ഇത് പക്ഷേ നല്ലോണം പോകുന്നുണ്ട്, നല്ലോണം റിലീസ് ആകുന്നുണ്ട്. വായു വെച്ച് ഊതിയാൽ തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഉള്ളിൽ സ്റ്റക്കായതിൻ്റെ ഒരു ആ ബ്രൗൺ കളർ പാട അതിനകത്ത് കറക്റ്റായിട്ട് അറിയാനും പറ്റുന്നുണ്ട്. അതല്ലേ ഇത് കണ്ടില്ലേ. എന്നാലും നമുക്കിതിന് പുതിയത് അതിനകത്ത് AC ഫിൽറ്റർ പക്ക ബ്ലോക്കാണ്. കണ്ടില്ലേ, ഇത്രത്തോളം ബ്ലോക്ക് ഉണ്ട്. നമുക്കത് എത്ര ക്ലീൻ ചെയ്താലും അത് പക്ക പെർഫെക്റ്റ്ലി കിട്ടില്ല. അപ്പോൾ നമ്മൾ AC ഫിൽറ്റർ ഇതിൻ്റെ മാറുകയാണ്. ഇതാണിപ്പോൾ പുതിയ AC ഫിൽറ്റർ വരുന്നത്. ഇത് നമുക്ക് AC ഫിൽറ്ററും കൂടെ ഇതിനകത്ത് മാറാം. എന്നാൽ തന്നെ അതിൻ്റെ എയർ ഫ്ലോ സർക്കുലേഷൻ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ഇത്രയും ചെയ്തിട്ട് എയർ ഫ്ലോ സർക്കുലേഷൻ കറക്റ്റായിട്ട് വന്ന് മറ്റേ ഇവാപ്പറേറ്ററിലേക്ക് എയർ പോകുമ്പോൾ പക്കയായിട്ട് കൂളിംഗ് നമുക്ക് വരും ഇതിനകത്ത്. ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ എയർ ഫ്ലോ നമുക്ക് കറക്റ്റായിട്ട് വരുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ലിട്ടാലും ഒരു 2 ലിറ്റർ അതിൻ്റെ ഫീല് നമുക്ക് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ AC ഫിൽറ്റർ അത്രയും ബ്ലോക്ക് ആയതുകൊണ്ടാണ്. ഇപ്പോൾ കറക്റ്റ് നല്ല ഫ്ലോ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഫ്ലോ ഉണ്ട്. നമുക്ക് കൂളിംഗ് എത്രയിൽ കട്ട് ഓഫ് ആണെന്നും കൂടെ ഒന്ന് നോക്കി നോക്കാം. നമ്മളെപ്പോഴും കൂളിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ലോയിൽ ഇട്ടിട്ട് വേണം കൂളിംഗ് ചെക്ക് ചെയ്യാനായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈയിൽ അല്ലെങ്കിൽ 3rd 4th ഇടുമ്പോൾ എയർ ഫ്ലോ കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂളിംഗ് പക്കയായിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും കൂളിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു ആ ലോ പൊസിഷനിൽ ഇല്ലെന്നുണ്ടെങ്കിൽ 1 2 3 എന്നാണെന്നുണ്ടെങ്കിൽ വേറെ വണ്ടികളിലൊക്കെ 1 2 3 എന്നൊക്കെയാണ് വരിക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 1 അല്ലെങ്കിൽ പോയിൻ്റായിട്ട് വരും. 1 പോയിൻറ്റ് 2 പോയിൻറ്റ് ഇങ്ങനെ വരവരായിട്ട് ആ 1 ഫസ്റ്റ് സ്പീഡിൽ മാത്രമേ ഇട്ടിട്ട് നമുക്ക് കൂളിംഗ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ്ലി എത്ര കൂളിംഗ് ഉണ്ടെന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. അതുമാത്രമല്ല ഏകദേശം ഒരു 1500-2000 RPM ഒന്ന് റേസ് ചെയ്തും പിടിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാന് സ്പീഡിൽ കറങ്ങണം. സ്പീഡിൽ കറങ്ങിയാൽ തന്നെ ഒന്നുകൂടെ മറ്റേ കണ്ടൻസർ തണുത്തിട്ട് ഉള്ളിലേക്ക് കുറച്ചുകൂടെ തണുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒരു 1500-2000 RPM പിടിച്ചാൽ ഇങ്ങനെയുള്ള വണ്ടികൾക്ക് കിട്ടുമോ നമുക്ക് ഫാൻ ഇങ്ങനെ വരുന്നത്. മറ്റുള്ള വണ്ടികൾക്കൊന്നും നമ്മൾ റേസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കംപ്രസർ വർക്ക് ചെയ്യുന്നുള്ളൂ, ഫാന് കറക്റ്റ് സ്പീഡിൽ കിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് വണ്ടിയിലാണെങ്കിലും ഒരു 1500 RPM to 2000 RPM റേസ് ചെയ്ത് പിടിച്ചിട്ട് വേണം കൂളിംഗ് പക്കായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂളിംഗ് അത്യാവശ്യം നല്ലോണം ഉണ്ട്. അതുപോലെ തന്നെ 10.1 ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നല്ലോണം. നമുക്ക് നോക്കാം എത്രത്തോളം. ഏകദേശം ഒരു 7ന്റെ താഴെയൊക്കെ വരണം. അങ്ങനെ ആകുമ്പോഴാണ് കൂളിംഗ് പക്കയായിട്ട് നിൽക്കുന്നത് വണ്ടിയിൽ. അല്ല നമ്മൾ 7ന്റെ മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 വരെയൊക്കെ വരാം. 10 വരെയൊക്കെ നമുക്ക് അത്ര നല്ല രീതിക്ക് ഉണ്ടാവും. പക്ഷേ എങ്കിൽ ചില്ലായിട്ട് ഉണ്ടാവില്ല. ചില്ലായിട്ട് ഉണ്ടാണെന്നുണ്ടെങ്കിൽ 7ന്റെ താഴെയാണ്. എന്നാൽ മാത്രമേ അത് ചില്ലൊരു കൂളിംഗ് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷേ ഒരു തണുത്ത കാറ്റെന്ന് മാത്രമേ വരുള്ളൂ. ഇതിപ്പോൾ 8.8 വരുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ ചെയ്തത് എക്സ്പാൻഷൻ വാൾവ് മാത്രമേ മാറിയിട്ടുള്ളൂ. പിന്നെ AC ഗ്യാസും ഫുള്ള് റീഫിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 1500-2000 RPM ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. തണുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു പോയിന്റിൽ നമ്മൾ ഇട്ടിട്ടുള്ളൂ. 7, 8ന്റെ താഴെ 7 വന്നു കഴിഞ്ഞ് 7ന്റെ താഴെയൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ചില്ലായിരിക്കും. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഗ്യാസ് ചിലപ്പോൾ കംപ്രസറൊക്കെ വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം ഗ്യാസ് കയറ്റിയിട്ടും കാര്യമില്ല, പമ്പിങ് കറക്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ലെവലിൽ ഗ്യാസ് നമുക്ക് ഇതിനകത്ത് കയറ്റാൻ പറ്റുള്ളൂ. ഒരു WAC ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 700-750 ഗ്രാം അത്രയും രീതിയിലെ ഗ്യാസൊക്കെ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ. അതിൻ്റെ മേലെ നമുക്ക് ഒരുപാട് ഗ്യാസ് കയറ്റാൻ പറ്റില്ല. നമുക്കത് മീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കംപ്രസറിൻ്റെ പമ്പിങ് എത്രത്തോളം ഉണ്ടെന്ന്. ഇത് പമ്പിങ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് നമ്മൾ ഗ്യാസ് ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ 7.6 കട്ട് ഓഫ് ആവുകയാണ്. 7.6 മുകളിലേക്ക് വരും. ഇപ്പോൾ 7.6 ആയി, 5 ആയി. 5ൽ സ്റ്റില്ലാണ്. ചിലപ്പോൾ ഇവിടെ നിന്ന് കട്ട് ഓഫ് ആയിട്ട് ഒന്ന് കയറും. കൂളിംഗ് ഒന്നുകൂടെ എന്താ പറയുക മേലേക്ക് പോകും. ഇതിപ്പോൾ താഴത്തേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കട്ട് ഓഫ് ആയിട്ടില്ല. കട്ട് ഓഫ് ആയിക്കഴിഞ്ഞ ഉടനെ 7.2 അങ്ങനെയുള്ളത് കയറി വരും. ഇതിപ്പോൾ 7.3 കട്ട് ഓഫ് ആയിട്ടില്ല കേട്ടോ. ആകാതെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് കൂളിങ്ങിൽ എയറിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടാണ് അങ്ങനെ വരുന്നത്. 7.1 ഇപ്പോൾ കട്ട് ഓഫ് ആയിട്ട് കയറുന്നുണ്ട്. അതിപ്പോൾ കംപ്രസർ പിടിച്ച്
നമുക്കത് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ എഞ്ചിൻ്റെ സ്പീഡ് വേരിയേഷൻ വരും. കംപ്രസർ പിടിക്കുമ്പോഴും അത് കട്ട് ഓഫ് ആകുമ്പോഴും എഞ്ചിൻ്റെ സ്പീഡിന് വേരിയേഷൻ വരും. വേണ്ട അപ്പോൾ പക്കയാണ്. 7.1 കട്ട് ഓഫ് ആവുന്നുണ്ട്. കട്ട് ഓഫ് ആയിട്ട് അപ്പോൾ തന്നെ പിടിക്കുന്നുണ്ട്. ആണല്ലേ, അപ്പോൾ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെയാണ് കട്ട് ഓഫ് ആണ്. 7.1 ഞാൻ പറഞ്ഞില്ലേ. 7ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചിൽ കൂളിംഗ് ആണ്. ഇതിപ്പോൾ 6.9 ആയി. ഇനി ഇതിൻ്റെ മേലെ ഒന്നും താഴില്ല. എങ്ങനെ 6.5ൻ്റെ താഴേക്ക് താഴില്ല എന്തായാലും. അതിൽ തന്നെ കട്ട് ഓഫ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കും. കണ്ടോ, ഇപ്പോൾ കൂളിംഗ് പക്കയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫ്ലോ ഉണ്ട്, നല്ലോണം കൂളിംഗ് ഉണ്ട്. അതുപോലെ റിയർ എസിയും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. റിയർ എസിയിലും കറക്റ്റ് നല്ല കൂളിംഗ് ഉണ്ട് ഇതിനകത്തിപ്പോൾ. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയാൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ നോർമൽ നമ്മൾ ഹൈവേ റോഡിൽ തന്നെ, നല്ല റബ്ബറൈസ്ഡ് റോഡിൽ തന്നെ തിരമാല അടിക്കുന്നത് പോലെ ഇങ്ങനെയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ പാമ്പഴിയുന്നത് പോലെയല്ല പറയുന്നത്. പൊങ്ങിയും താന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു റോഡിൻ്റെ ഒരു ചെറിയൊരു ഷോക്ക് കിട്ടിയാലും കുറേ ഇങ്ങനെ ആടിക്കൊണ്ട് പോരും. ഇപ്പോൾ ആ കംപ്ലയിൻറ്റ് പക്കാ സോൾവ് ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തന്നു, അതിൻ്റെ ഷോക്ക് കംപ്ലീറ്റ്ലി പോയിരിക്കുകയാണ്. ഓയിൽ ഫുള്ളായി അടിച്ചിട്ട് ഒരു ഷോക്ക് പിന്നെയും ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് പോയതാണ്. ഒരു ഷോക്ക് ഫുള്ളി ഡെഡാണ്, കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കണം. അതുകൊണ്ടാണ് ആ ഒരു ആക്ഷൻ അതിനകത്ത് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് മാത്രം കിടന്ന് ആടിക്കൊണ്ടിരിക്കണം. ഉള്ളിൽ സ്പ്രിങ്ങിൻ്റെ ഷോക്ക് ഒരിക്കലും ആ ഷോക്ക് അബ്സോർവർ എടുക്കണില്ല. അത് ഫ്രീ ആയിട്ട് ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ്, ഓയിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരുന്നത്. പിന്നെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ കസ്റ്റമർക്ക് AC കൂളിംഗ് ആണ്. AC കൂളിംഗ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നില്ല, ബാക്കിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് എപ്പോഴും അതിനൊരു നോർമലായിട്ട് കംപ്ലയിൻറ്റ് വരുന്നത്, ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ എക്സ്പാൻഷൻ വാൾവ് ബ്ലോക്ക് ആകുമ്പോഴാണ് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരുന്നത്. വേറെ ഒന്നുകൊണ്ടും ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരില്ല. പിന്നെ നമ്മൾ അതിൻ്റെ എക്സ്പാൻഷൻ വാൾവും മാറ്റിയപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ എയർ ഫ്ലോ കുറവായിരുന്നു, AC ഫിൽറ്റർ മാറ്റി. അത് അപ്പോൾ കുറച്ചുകൂടെ എയർ ഫ്ലോ വന്നിട്ടുണ്ട്. ഇനിയും എയർ ഫ്ലോ വരും. എങ്ങനെ ഇവാപ്പറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്താൽ മാത്രമേ ഇനിയും എയർ ഫ്ലോ കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല, പക്കയായിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ കൂളിങ്ങും ഏകദേശം ഒരു 6.8 6.9 കട്ട് ഓഫ് ആകുന്നുണ്ട്. പക്കയായിട്ട് തന്നെ കട്ട് ഓഫ് ആകുന്നുണ്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടിക്ക്. എന്ന് വെച്ചാൽ കൂളിങ്ങും പക്കയായിട്ട് ഇപ്പോൾ കിട്ടുന്നു. ഷോക്കിന് ഇത് കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയർ ഷോക്ക് ഇതിനകത്ത് മാറിയതാണ്. നേരത്തെ കംപ്ലൈൻ്റ് ആയിട്ട് ഒരു 5000-6000 കിലോമീറ്റർ മുന്നേ ഇതിനകത്ത് റിയർ ഷോക്ക് മാറിയതാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് റിയർ ഷോക്കിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്കയാണ്. ഫ്രണ്ടിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര സ്റ്റില്ലാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ വീൽ അലൈൻമെൻറ്റും കൂടെ ചെയ്താൽ വണ്ടി ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വീൽ ബെയറിംഗ് മാറി. വീൽ ബെയറിംഗ് സൗണ്ട് ആയിട്ടല്ല മാറിയത്, വീൽ ബെയറിംഗ് ഷെയ്ക്കായിരുന്നു. സൗണ്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പൊതുവെ എല്ലാ വണ്ടികളിലും വീൽ ബെയറിംഗ് പോയാൽ എന്ന് പറഞ്ഞ് മൂളിച്ചാണ്. ഇത് മൂളിച്ചൊന്നും വരില്ല. ചിലപ്പം ഹബ്ബ് പ്ലേ ആണ് വരുന്നത്. വെച്ചാൽ ഉള്ളിലൊരു നെറ്റ് വരുന്നുണ്ട്. ആ നെറ്റ് ലൂസാകുന്നത് കൊണ്ടാണ് ആ കംപ്ലയിൻറ്റ് വരുന്നത്. പക്ഷേ ആ നെറ്റ് ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ടൈറ്റ് ചെയ്താലും ആ ബെയറിംഗ് കറക്റ്റായിട്ട് സീറ്റിംഗ് ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ ബെയറിംഗ് തന്നെ മാറ്റിയിടണം. ഏകദേശം നല്ല വിലയുണ്ട്, 12,000 രൂപയോളം ബെയറിങ്ങിന് വില വരുന്നുണ്ട്. ഇത് എന്ന് വെച്ചാൽ ഫാഗിൻ്റെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒറിജിനൽ ബെയറിങ്ങിൻ്റെ അതേ ഒരു കമ്പനിയാണ് ഫാഗ്, SKF ഒക്കെ വരുന്നത്. അപ്പോൾ അത് തന്നെ ബ്രാൻഡ് തന്നെ ഇടണം. എന്ന് വെച്ചാൽ വലിയ വണ്ടിയായി വലിയ ബെയറിംഗ് ആയതുകൊണ്ട് അത് തന്നെ ഇടണം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.